ക്രിസ്ത്യൻ ടൈംസ് ന്യൂസ് അറ്റ് ഗ്ലാൻസ് ബുള്ളറ്റിൻ. ഒട്ടായിലച്ചന്റെ പ്രസംഗത്തെ വിമർശിച്ചവർ എവിടെയെന്ന് സോഷ്യൽ മീഡിയ. കേരളത്തിലെ സമസ്ത മേഖലകളിലും തീവ്രവാദമെന്നുമുള്ളവർ നുഴഞ്ഞു കയറുന്നുണ്ടെന്ന സെഹ്യോൻ മിനിസ്ട്രീസ് ഡയറക്ടർ ഫദർ സേവർഖാൻ വട്ടായിലിന്റെ സന്ദേശത്തെ വിമർശിച്ചവർ എവിടെയാണെന്ന് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യം. ഷക്കീന ടെലിവിഷനിലെ ഓൺലൈൻ ധ്യാനത്തിൽ ഫദർ സേവർഖാൻ വട്ടായിൽ നടത്തിയ പ്രസംഗത്തിനെതിരെ കേരളത്തിൽ വർഗീയത പരത്താൻ ശ്രമിക്കുന്നുവെന്ന യുക്തിരഹിതമായ ആരോപണം ഉന്നയിച്ചായിരുന്നു ചിലർ രംഗത്ത് വന്നത്. എന്നാൽ കേരളത്തിൽ ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ വ്യക്തമാക്കിയതിന് പിന്നാലെ അൽക്വയ്ദ ഭീകരർ ഇന്നലെ പിടിയിലായ വാർത്തയും ഫദർ സേവർഖാൻ വട്ടായിലിന്റെ പ്രസംഗം 100% ശരിവെക്കുകയാണെന്നും വൈദികനെതിരെ പോസ്റ്റുകൾ എഴുതി കൂട്ടിയവർ ഞെട്ടിപ്പിക്കുന്ന ഈ വാർത്തയെ എങ്ങനെ സമീപിക്കുന്നുവെന്നും സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ചോദ്യമുയർത്തി. കൊച്ചുത്രസ്യയുടെ രൂപത്തിന്റെ ശിരസ് ഛേദിച്ചു, ദേവാലയം കൊള്ളയടിച്ചു. മെഡൂരെ സെന്റ് തെരേസ ഓഫ് ദി ചൈൽഡ് ജീസസ് കത്തോലിക്ക ചർച്ചിന് നേരെ ആക്രമണവും കൊള്ളയും. വിശുദ്ധ രൂപങ്ങൾ തകർക്കുകയും ചെയ്തു. വിശുദ്ധ കൊച്ചുത്രസ്യയുടെ രൂപമാണ് ഇത്തവണ ആക്രമണ വിധേയമായത്. രൂപത്തിന്റെ ശിരസ് തകർത്ത നിലയിലാണ്. September 15 ആക്രമണം നടന്നത്. ദേവാലയത്തിന്റെ മുൻവശത്ത് സ്ഥാപിച്ചിരുന്ന രൂപമാണ് തകർക്കപ്പെട്ടത്. അമേരിക്കയിൽ ഈ വർഷം ആരംഭിച്ച വിശുദ്ധ രൂപങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ ഏറ്റവും ഒടുവിലെത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവമാണ് ഇത്. കഴിഞ്ഞ ദിവസം 90 പഴക്കമുള്ള ക്രിസ്തുരൂപം അക്രമികൾ തകർത്തിരുന്നു. ചൈനയിലെ മതകാര്യ ബ്യൂറോ തട്ടിക്കൊണ്ടുപോയ വൈദികന് 17 ശേഷം മോചനം. ചൈനയിലെ മതകാര്യ ബ്യൂറോ ഉദ്യോഗസ്ഥർ തട്ടിക്കൊണ്ടുപോയ സർക്കാർ അംഗീകാരമില്ലാത്ത ഭൂഗർഭ സഭയിൽപ്പെട്ട കത്തോലിക്ക വൈദികൻ ഫദർ ലിയു മാവോ ചുൻ 17 ശേഷം മോചിതനായി. തടങ്കലിൽ നിന്ന് മോചിതനായ 48 ഫദർ മാവോ ചുൻ വ്യാഴാഴ്ച വൈകിട്ട് 6:30 സ്വന്തം ഭവനത്തിലെത്തിയെന്നാണ് ഏഷ്യ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. വത്തിക്കാനുമായി ബന്ധമില്ലാത്ത സർക്കാർ അംഗീകൃത പാട്രിയോട്ടിക് അസോസിയേഷന്റെ കീഴിലുള്ള സ്വതന്ത്ര സഭയിൽ ചേരുവാൻ വിസമ്മതിച്ചതിനാലാണ് ഫാദർ മാവോച്ചുനെ ഇക്കഴിഞ്ഞ September 1 റിലീജിയൻസ് അഫയേഴ്സ് ബ്യൂറോ ഉദ്യോഗസ്ഥർ തട്ടിക്കൊണ്ടു പോയത്. ഈജിപ്തിൽ ക്രിസ്ത്യൻ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നത് തുടർക്കഥ. റിപ്പോർട്ടുമായി കോപ്റ്റിക് സംഘടന. ഈജിപ്തിൽ ഭൂരിപക്ഷമായ ഇസ്ലാം മതത്തിലെ ചിലർ ക്രിസ്ത്യൻ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നതിനെ പറ്റിയുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് പുറത്ത്. കോപ്റ്റിക് ക്രൈസ്തവ വിശ്വാസികളുടെ അവകാശത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന കോപ്റ്റിക് സോൾഡാരിറ്റി എന്ന സന്നദ്ധ സംഘടന ജിഹാദ് ഓഫ് ദി വെബ് ട്രാഫിക്കിംഗ് ഓഫ് കോപ്റ്റിക് വുമൺ ആൻഡ് ഗേൾസ് ഇൻ ഈജിപ്ത് എന്ന പേരിൽ പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് രാജ്യത്തെ ന്യൂനപക്ഷമായ ക്രിസ്ത്യൻ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും ദുരവസ്ഥ വിവരിച്ചിരിക്കുന്നത്. ക്രൈസ്തവരുടെ പ്രതികരണങ്ങളെ വർഗീയമായി ചിത്രീകരിക്കുന്നവർക്ക് മറുപടിയുമായി മാർത്തോമസ് തറയിൽ. ക്രൈസ്തവർ നേരിടുന്ന വിവേചനങ്ങളെ തുറന്നു കാണിക്കാനുള്ള ചർച്ചകളും പ്രതികരണങ്ങളും സജീവമായിരിക്കെ ഇതിനെ വർഗീയമായി ചിത്രീകരിക്കുന്നവർക്ക് ശക്തമായ മറുപടിയുമായി ചങ്ങനാശ്ശേരി അതിരൂപതാ സഹായമെത്രാൻ മാർത്തോമസ് തറയിൽ. സമുദായ ബോധത്തെക്കുറിച്ച് പറയുന്നവരെല്ലാം വർഗീയത പ്രോത്സാഹിപ്പിക്കുകയോ എന്നത് സഭാതലത്തിൽ ഉയരുന്ന ഒരു ചോദ്യമാണെന്ന ആമുഖത്തോടെ ആരംഭിക്കുന്ന കുറിപ്പ് ഇന്നലെ ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം പങ്കുവച്ചത്. അരനൂറ്റാണ്ടോളം ഇന്ത്യൻ സെമിനാരി വിദ്യാർത്ഥികളെ പരിശീലിപ്പിച്ച ബെൽജിയൻ വൈദികൻ അന്തരിച്ചു. സെമിനാരി വിദ്യാർത്ഥികളെ അരനൂറ്റാണ്ടോളം പരിശീലിപ്പിച്ച ബെൽജിയൻ സ്വദേശിയായ കത്തോലിക്ക വൈദികൻ അന്തരിച്ചു. സെമിനാരി അധ്യാപകൻ, ധ്യാന പ്രസംഗകൻ, കൌൺസിലർ തുടങ്ങിയ നിലകളിൽ സേവനമനുഷ്ഠിച്ച ഈശോസഭ വൈദികനായ ഫാദർ എറിക് ബ്രേയാണ് ജാർഖണ്ഡിന്റെ തലസ്ഥാനമായ റാഞ്ചിയിൽ വെച്ച് വ്യാഴാഴ്ച മരണമടഞ്ഞത്. ഹൃദയാഘാതമായിരുന്നു കാരണം. 79 വയസ്സായിരുന്നു. സിറിയൻ ജനതയെ വരിഞ്ഞു മുറുക്കി ദാരിദ്ര്യ ബോംബ്. ദയനീയ അവസ്ഥ വിവരിച്ച് വത്തിക്കാൻ പ്രതിനിധി. 10 നീണ്ട യുദ്ധത്തിന് ഇരകളായ സിറിയൻ ജനത കൊറോണ വൈറസ് വ്യാപനം രൂക്ഷമായതോടെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലാണെന്ന് സിറിയയിലെ അപ്പസ്തോലിക് ന്യൂൻഷോ കർദിനാൾ മാരിയോ സെനാരി. വർഷങ്ങളായി തുടരുന്ന സംഘർഷത്തിൽ നിരവധി സിറിയക്കാർ കൊല്ലപ്പെട്ടുവെന്നും 2008 മുതൽ സിറിയയിലെ വത്തിക്കാൻ പ്രതിനിധിയായി സേവനം ചെയ്തു വരുന്ന കർദിനാൾ സെനാരി ലെസാർവത്തോറ റുമാനിയയ്ക്കു നൽകിയ അഭിമുഖത്തിൽ സ്മരിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം ദാരിദ്ര്യമെന്ന ബോംബ് 80% ജനങ്ങളെ ബാധിച്ചിട്ടുണ്ടെന്നും ഇത് ഗൗരവമായി എടുക്കേണ്ട വിഷയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ഫാദർ പാസ്കൽ ഉച്ചൈ, ബെനഡിക്ട് 16 പാപ്പ ബ്രിട്ടന് നൽകിയ സമ്മാനം. ബെനഡിക്ട് 16 പാപ്പയെ ഒരു നോക്ക് കാണാൻ പോയ യുവാവ് അദ്ദേഹത്തിന്റെ ആശീർവാദം ഏറ്റുവാങ്ങി സെമിനാരിയിൽ ചേർന്ന് തിരിപ്പട്ടം സ്വീകരിച്ച വാർത്ത ബെനഡിക്ട് 16 നടത്തിയ ബ്രിട്ടൻ പര്യടനത്തിന്റെ 10 പിറന്നാളിൽ തരംഗമാവുകയാണ്.
ആ വൈദികന്റെ പേര് ഫാദർ പാസ്കൽ ഉച്ചേ. ബ്രിട്ടീഷ് പൗരനായ നൈജീരിയൻ യുവാവ്. 2010 സെപ്റ്റംബർ 10 മുതൽ 19 വരെയായിരുന്നു ബെനഡിക്ട് 16 പാപ്പയുടെ ബ്രിട്ടീഷ് പര്യടനം. ഫാദർ പാസ്കലിന്റെ തിരുപ്പട്ട സ്വീകരണം ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 1. കേരളത്തിലും കർണാടകയിലും IS ഭീകര സംഘടന പ്രവർത്തിക്കുന്നുണ്ടെന്ന് വെളിപ്പെടുത്തൽ. കേരളത്തിലും കർണാടകയിലും IS ഭീകര സംഘടന പ്രവർത്തിക്കുന്നതായി വന്ന റിപ്പോർട്ടിന്റെ തുടർച്ചയെന്നോണം ആ വാർത്തയ്ക്ക് കൂടുതൽ സ്ഥിരീകരണം നൽകിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും. കേരളം കർണാടക അടക്കം 11 സംസ്ഥാനങ്ങളിലാണ് IS സാന്നിധ്യമുള്ളതായി കേന്ദ്ര സർക്കാർ രാജ്യസഭയെ അറിയിച്ചിരിക്കുന്നത്. കേരളത്തിൽ IS വേരുറപ്പിക്കുന്നതായി ഐക്യരാഷ്ട്ര സംഘടനയും നേരത്തെ അറിയിച്ചിരുന്നു. ഹോളി ലാൻഡ് കോളേജ് സിറിയൻ ഭരണകൂടം ഫ്രാൻസിസ്കൻ സഭയ്ക്ക് തിരികെ നൽകി. സിറിയൻ പട്ടണമായ ആലപ്പോയിലെ ക്രൈസ്തവ സാന്നിധ്യ ചരിത്രത്തിൽ നിർണായക സ്ഥാനമുള്ള ഹോളി ലാൻഡ് കോളേജ് സിറിയൻ സർക്കാർ ഫ്രാൻസിസ്കൻ സഭയുടെ സാവോപോളോ പ്രവിശ്യയ്ക്ക് ഔദ്യോഗികമായി തിരിച്ചു നൽകി. രാജ്യത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും നേരത്തെ ദേശസാൽക്കരിച്ചപ്പോൾ വിദ്യാലയം സർക്കാർ ഏറ്റെടുക്കുകയായിരുന്നു. സിറിയ, ലബനോൻ, ജോർദാൻ എന്നിവിടങ്ങളിലെ ഫ്രാൻസിസ്കൻ സമൂഹങ്ങൾ ഉൾപ്പെടുന്നതാണ് സോവോപോളോ പ്രവിശ്യ. പ്രവിശ്യയിലെ സമൂഹത്തിന്റെ അധ്യക്ഷനായ ഫാദർ ഫിറാസ് ലുട്ഫി OFM പുറത്തുവിട്ട കത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. നീ നിന്നെ തന്നെ പൂർണമായി ദൈവത്തിന് സമർപ്പിക്കുക, എന്നാൽ മനുഷ്യരുടെ കുറ്റവിധികൾ നിന്നെ അസ്വസ്ഥനാക്കുകയില്ല. വിശുദ്ധ അഗാപിത്തോസ് 1. ക്രിസ്ത്യൻ ടൈംസ്, തിരുവനന്തപുരം.